फणकुता का धनकु किणकुता का तकिटा झमता किटा झम झमता धनकु किणकुता का तकिटा झमता किटा झम झमता ततकु धनकुता का धनकु किणकुता का तकिटा झमता किटा झम झमताई ततकु धनकुता का धनकु किणकुता का तकिटा झमता किटा झम झमताई ताकु धनकुता का धनकु किणकुता का तकिटा झमता किटा झम झमताई ताकु धनकु झम धनकु किणकु झमता तझम तक अधिकु कटक तरगिटतम ता तझम तक अधिकु कटक तरगिटतम ता तझम तक अधिकु कटक तरगिटतम ताकु धनकु तक धनकु किणकु तक तकिटा झम तकिटा झम झमता ततकु धनकु तक പൗർണമി നൃത്തം എന്ന് പറഞ്ഞാൽ വെറുതെ കൈയും കാലിട്ടാണെങ്കിൽ മാത്രമല്ല ഏകാഗ്രത കുറഞ്ഞാൽ ലാസ്യം അവകാശ്യമാവും മനസ്സിലായല്ലോ എന്താ മിണ്ടാത്തത് കൊച്ചുകുട്ടിയല്ലേ ദേഷ്യപ്പെടണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെ അവളുടെ ഭാവിയെ കുറിച്ച് ആലോചിക്കണ്ടെന്നാണോ ആട് മോൾക്ക് നൃത്തം ചെയ്യാൻ വയ്യ അത്രയല്ലേ ഉള്ളൂ ശരി നാളെ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു സ്ഥലത്തേക്ക് പോകുന്നു എന്താ എവിടേക്കാ അത് പറയില്ല കാണിച്ചു തരാം എന്നെ കൂടെ കൊണ്ടുവച്ചാ എന്റെ ചന്ദ്രകല ഇല്ലാതെയോ നമുക്ക് പോവാട്ടോ ഇതിൽ ചെവി വെച്ച് നോക്കൂ എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് ഓംകാരം കേൾക്കുന്നുണ്ടല്ല അച്ഛാ ഇതെങ്ങനാ ഇതൊരു സാധാരണ ക്ഷേത്രമല്ല പാർവതി ദേവി പരമശിവനെ പ്രസാദിപ്പിക്കാൻ നൃത്തം ചെയ്ത പുണ്യസ്ഥലമാണ് മോളെ മോള് വാ സൂക്ഷിച്ചു ദാ ഇവിടെയാണ് നിന്റെ അമ്മ നൃത്തം ചെയ്തത് പിന്നെ അമ്മയുടെ അമ്മ അമ്മൂമ്മ അങ്ങനെ നമ്മുടെ പൂർവികരെല്ലാം 450 വർഷത്തിലേറെയായി ഈ മണ്ഡപത്തിൽ തന്നെയാണ് നൃത്തസമർപ്പണം നടത്തി വരുന്നത് 450 വർഷങ്ങൾക്ക് മുമ്പ് അതെ മോളെ അന്നൊരിക്കൽ ഈ പ്രദേശമാകെ ഭീകരമായ ദാരിദ്ര്യത്താൽ വലഞ്ഞു അത് പേടിച്ച് ജനങ്ങൾ മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്യാൻ തുടങ്ങി ആ സമയത്താണ് സ്ത്രീകൾ പടികടക്കുന്ന പതിവില്ലാത്ത നമ്മുടെ കുടുംബത്തിലെ ഒരു സ്ത്രീ പടി കടന്നു വന്ന് പൂജാമന്ത്രങ്ങൾക്ക് മാത്രം പരിമിതമായ നമ്മുടെ നാട്യകലയെ പൊതുജന മധ്യത്തിൽ വെച്ച് അതായത് ഈ മണ്ഡപത്തിൽ വെച്ച് ആ പാർവതി ദേവിയെ ആവാഹിച്ചുകൊണ്ട് 7 രാപ്പകലുകൾ അഖണ്ഡ നൃത്തം ചെയ്തു നാട് വിട്ടുപോയ ഗ്രാമവാസികളെല്ലാം തനിക്ക് വേണ്ടിയല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ആത്മസമർപ്പണത്തോടെ നൃത്തം ചെയ്ത ആ സ്ത്രീയുടെ കഷ്ടത കണ്ട് മനസ്സലിഞ്ഞ് കയ്യിൽ കർപ്പൂരദീപവും കത്തിച്ച് ഹരഹര മഹാദേവ ശംഭോ ശങ്കര എന്ന് ഇടവിടാതെ പ്രാർത്ഥിച്ചു ചെയ്ത് ചെയ്ത് അവർ ഈ മണ്ഡപത്തിൽ തന്നെ തളർന്നു വീണ് കണ്ണടച്ചു അവരുടെ അടങ്ങാത്ത ത്യാഗത്തിന് മുന്നിൽ പരമശിവന്റെ മനമലിഞ്ഞ്
ശിരസിലുള്ള ഗംഗ മഴയായി ഭൂമിയിലേക്ക് പതിച്ചു. മരുഭൂമി മലർവാടി ആയതുപോലെ ആ അമ്മ കത്തിച്ച ആരതി ഒഴികെ മറ്റെല്ലാം മഴയിൽ കുതിർന്നു. അന്ന് മുതൽ 12 വർഷത്തിൽ ഒരിക്കൽ വരുന്ന പൂർണചന്ദ്രിക രാത്രിയിൽ നമ്മുടെ കുടുംബത്തിലെ ഒരാൾ ഈ മഹാമണ്ഡപത്തിൽ നൃത്തസമർപ്പണം ചെയ്യണമെന്ന് മരിക്കാൻ നേരം ആ മഹതി വാക്കുവാങ്ങിയിരുന്നു. അത് പിന്നീട് പതിവായി. ഈ മഹാമണ്ഡപത്തിൽ നൃത്തം ചെയ്യുവാനുള്ള അവകാശം നമ്മുടെ കുടുംബത്തിന് മാത്രം കിട്ടിയ വരമാണ്. 10 വർഷങ്ങൾക്ക് ശേഷം വരാൻ പോകുന്ന പുഷ്കര പൗർണമിയിൽ ഈ മഹാമണ്ഡപത്തിൽ നൃത്തം ചെയ്യേണ്ടത് നീയാണ് മോളെ. ഭവ്യമൈന ആത്മഭാവം രമ്യമൈന ജീവരാഗം നവ്യമൈന നിത്യതാളം നിഖില ജഗതി മൂലം. അല്ല സുബ്രഹ്മണ്യം, പുഷ്കര പൗർണമി 8 മാസത്തിനുള്ളിൽ വരും. അതിനുവേണ്ടി നിങ്ങൾ 10 വർഷം കഷ്ടപ്പെട്ട് നിങ്ങളുടെ മൂത്ത മകൾ പൗർണമിയെ നൃത്തം പഠിപ്പിച്ചു. എന്നാൽ ആ പെൺകുട്ടി എന്താ നിർത്തിക്കളഞ്ഞത്? എല്ലാവർക്കും അറിയാവുന്നല്ലേ അയാളുടെ മകൾ പൗർണമി ആരുടെ കൂടെ ഒളിച്ചോടി പോയെന്ന്. നാളെ അമ്പലത്തിൽ നൃത്തസമർപ്പണം എങ്ങനെ നടക്കും അത് ചോദിക്കേ. മിണ്ടാതെ, വയസ്സ് കുറെ ആയില്ലേ നിങ്ങളുടെ വായെന്ന് പറഞ്ഞാലോ. ഞാൻ പറയുന്ന ഇഷ്ടമല്ലെന്ന് വെച്ചാ അമ്പലത്തിലെ പൂജ വഴിയോടെ നമുക്ക് വേണ്ടെന്ന് വെക്കാം. അമ്പലത്തിന്റെ വാതിലും തുറക്കണ്ട, ആരാധനയും വേണ്ട. അത് കഴിഞ്ഞ് മഹാശിവരാത്രി നാൾ നടക്കുന്ന ഉപവാസവും വേണ്ട നമുക്ക്. ഭഗവതിക്കുള്ള സഹസ്ര കലശവും വേണ്ട. വിജയദശമി നാളിലെ ആയുധ പൂജയും നടത്തണ്ട. അയ്യോ, ഐശ്വര്യക്കേട്. ആ അത് തന്നെയാ ഞാനും പറയണത്. ഇവിടെ നൃത്തസമർപ്പണം നടന്നില്ലെങ്കിൽ അത് ഐശ്വര്യക്കേട് തന്നെയാ. മകള് പോയപ്പോ ഇങ്ങനെ ഇരുന്ന് കരയുന്ന പോലെ നാളെ ഇവിടെ എന്തെങ്കിലും അനുഷ്ഠം സംഭവിച്ചാൽ നമ്മളെല്ലാവരും ഇരുന്ന് കരയേണ്ടി. സുബ്രഹ്മണ്യം, പൂജാരി പറഞ്ഞ സത്യമല്ലേ? മറ്റു പണിയൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. എന്നാൽ നാട്യസമർപ്പണം നിങ്ങളുടെ കുടുംബത്തിന്റെ വകയല്ലേ? എന്നൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ 2-ാമത്തെ മോള് ചന്ദ്രകലയില്ലേ, അവളെ നൃത്തം പഠിപ്പിക്കേ. സാധ്യമല്ല. അങ്ങനെ ഒരു പെരിവാശി വേണോ സുബ്രഹ്മണ്യ? നിങ്ങളുടെ മോള് ചന്ദ്രകല നൃത്തം പഠിക്കുന്നില്ല. Oh!
ഞാൻ നിന്നെ കെട്ടിക്കോട്ടെ. ഓം നമ ശിവായ. ഇത് കട്ടിലിന്റെ അടിയിന്നാണ് കിട്ടിയതെങ്കിൽ മുറി തുടച്ചില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. പോയി മുറി വൃത്തിയാക്കടി. എടാ എന്തരാണേലും തല്ലാനൊരു കാര്യം കണ്ടെത്തിയ ചേച്ചി സമർത്ഥയാ. പതിവ് പോലെ വഴക്കും അടിയും തന്നെ. എന്നെ വേണം തല്ലിക്കോട്ടെ, പക്ഷെ നിന്നെ കുറ്റം പറഞ്ഞ് എനിക്ക് സഹിക്കില്ല. ദേഷ്യം വരും എനിക്ക്. എനിക്ക് എവിടെയെങ്കിലും പോണെന്നുണ്ട്. ചേച്ചി മാത്രേ ഇവിടെ ഭക്ഷണം കഴിക്കാതെ ഉള്ളു. അമ്മ സൂക്ഷിച്ചു വെച്ച അവലോസുണ്ടയാ. കഴിക്ക് ചേച്ചി, എനിക്ക് വേണ്ടി കഴിക്ക് ചേച്ചി ഒരെണ്ണ. ഇങ്ങോട്ടതാ, രാത്രി എത്രയെങ്കിലും കഴിച്ചാൽ ഉറക്കങ്ങൾ വരത്തില്ല. ഇനി കഴിച്ച കൊതി കിട്ടും. എത്ര ഇത് നിന്റെ അമ്മയോട് പറഞ്ഞാൽ നീ തല്ലു വാങ്ങി. എന്താണെങ്കിലും പറഞ്ഞ കേട്ടില്ല. എത്ര ചെയ്യാൻ അപ്പോഴൊന്നും അറിഞ്ഞില്ല മുല്ലപ്പൂവിന് പകരം തലയിൽ മുള്ളുമുറുക്ക് എടുത്തു വെച്ചിരിക്കുന്നെന്ന്. ഇപ്പൊ ആ പാപത്തിനൊക്കെ ഞാനും നിങ്ങളോടൊപ്പം ശിക്ഷ അനുഭവിച്ചോണ്ടിരിക്കാം മോളെ. നിങ്ങളുടെ ചിറ്റമ്മയെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഈ കഴിവ് കണ്ടവനോട് ക്ഷമിക്കുമോളെ. ഈശ്വരനിൽ വിശ്വസിക്കുന്നവരല്ലേ നമ്മള്. അവിടെ നിന്നൊരു വഴി കാണിക്കട്ടെ. Life is so beautiful.
മിസ്റ്റർ തിരുമേനി സുബ്രഹ്മണ്യ സാറിന്റെ വീടേതാ? എനിക്ക് ആകെ ഒരു സുബ്രഹ്മണ്യനെ അറിയൂ, സാക്ഷാൽ ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യൻ. ഞാൻ എന്താ ചോദിക്കുന്നത്? താൻ എന്താ പറയുന്നത്? ഞാൻ മിസ്റ്റർ സുബ്രഹ്മണ്യന്റെ വീടാ ചോദിച്ചത്. ഞാൻ ആ വീടിന്റെ കിഴക്ക് ഭാഗത്ത് വണയ്ക്ക് താമസിക്കാൻ വന്നതാ. മിസ്റ്റർ തിരുമേനി, കാച്ച് മൈ പോയിന്റ്? ഇവിടെ അടുത്തങ്ങ് സുബ്രഹ്മണ്യ ക്ഷേത്രം ഇല്ല, ആഞ്ജനേയൻ സാക്ഷാൽ ഹനുമാൻ. അവിടെ വന്നാൽ ഞാൻ പ്രസാദം തരാം. ഞാൻ പറഞ്ഞുതരാം. ഹലോ മിസ്, പനെ പോലെ വളർന്നിട്ടുണ്ടല്ലോ, വലിയ ഇംഗ്ലീഷിൽ സംസാരിക്കാ. എന്ത് ജോലിക്ക് വന്നതാ? ജോലിക്കോ? നോൺസെൻസ്, ഞാൻ ഇവിടെ ഡാൻസ് സ്കൂളിൽ തുടങ്ങാൻ വന്നതാ. ഡാൻസ് എന്ന് പറഞ്ഞാൽ കുച്ചിപ്പുടി, കഥകളി, ഭരതനാട്യം ഒന്നുമല്ല, ഇംഗ്ലീഷ് ഡാൻസ്, റോക്ക് ആൻഡ് റോൾ. റോക്ക് ആൻഡ് റോൾ, റോൾ റോൾ റോൾ. ഇങ്ങനെ കിടന്ന് കുവിയ വല്ല പട്ടും കൂടെ കൂടും. താങ്ക്സ്. അഡ്രസ് പറയൂ. നേരെ എവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ്, വലത്തോട്ട്, പിന്നെ അവിടെ ഇടത്തോട്ട് പോയി, ഇടത്തോട്ട് പോയി, നേരെ മുന്നോട്ട് ചെന്ന്, മുന്നോട്ട് ചെന്ന്, അവിടെ വലത്തോട്ട് നോക്കി, അവിടെ ഒരു പൊട്ടക്കുളം കാണാം, അതിലേക്ക് എടുത്ത് ചാടിക്കൂ. ആക്കിയതാ ചന്ദ്രകല. വാ മോനെ, ഇതാ സുബ്രഹ്മണ്യ സാറിന്റെ വീട്. പിന്നെ ഇയാളെ കിഴക്ക് ഭാഗത്ത് വാടകയ്ക്ക് വന്നതാന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാനാ വാടകയ്ക്ക് കൊടുക്കുന്നത്. എന്താ അത്? ചേച്ചി നൃത്തം ചെയ്ത സ്ഥലമാ, അത് കൊടുക്കണ്ട ചിട്ടേ. അയ്യോ, ഇനി എവക്കട ഉപദേശം. അല്ല ചിട്ടേ, അകത്ത് പോകുന്നുണ്ടോ നീ? മോളത്തേക്ക് വാ. വാ മോളെ. അച്ഛൻ എത്ര കാര്യമായിട്ട് പറയും, മനുഷ്യരിക്കണ്ട കുട്ടി. ബാക്കി കാര്യങ്ങളെ ഞങ്ങൾ തീരുമാനിച്ചോളാം. ചെല്ലു മോളെ. അമ്മോ, ഈ കുട്ടി എന്താ ഇങ്ങനെ പെരുമാറുന്നേ? നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടീ. അയ്യോ, നിക്ക് നിക്ക് നിക്ക്, എന്റെ ചോച്ച കൈ നീട്ട. ഇതിനല്ല 3 മാസത്തെ വാടക വാങ്ങാനാ. ആണോ? 1 2 3 അഡ്വാൻസ്. ശരീരം കൊണ്ടോ പ്രയോജനമില്ല, ശരീരം കൂടി ഇല്ല എന്ന് വന്നാലോ? മോഹിനി, നീ വന്നിട്ട് ഒത്തിരി നേരമായോ? മനസ്സിലായില്ലെങ്കിൽ ഇതിലൊക്കെ നല്ല ശ്രദ്ധ. സോറി. ഓ, നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? അതെ, എന്താ വേണ്ടത്? നിങ്ങൾ എവിടെ ഇരുന്നു? ഞാൻ ചോദിച്ചോളാം. ഈ ഷോപ്പ് എന്റെയാ, നിങ്ങൾക്ക് എന്താ വേണ്ടേ? ഞാൻ കാണിച്ചുതരാം. മോഹിനി, നിനക്ക് സിനിമയ്ക്കുള്ള സമയമായില്ലേ? ആദ്യ റീൽ കാര്യം ഉണ്ടാവില്ല, നിങ്ങളെ പോലെ. രണ്ടാമത്തെ റീൽ ഹീറോ വരും, അപ്പോഴേക്കും ഞാൻ പോയിക്കോളാം. ആളെവിടെ പോയോ? ഇത് തന്നെ, ഇതെനിക്ക് വേണം. ഇന്റർവ്യൂവിന് ശേഷം
എനിക്കത് കണ്ടാ മതി. പാഴ്സൽ പ്ലീസ്. അതെ, നിങ്ങളുടെ മോൾ ഇത്തിരി ഓവറാണല്ലോ. പെൺ കല്യാണം കഴിച്ചൂടെ, ഇല്ലെങ്കിൽ പ്രശ്നമാവും. ഇതുകൊണ്ട് എന്റെ തലക്കടിക്ക്. എന്തിനാ? അതെന്റെ മോളല്ല, ഭാര്യയാ. ഇവിടെ നാട്? ഇവിടെ തന്നെയാ. ഡാൻസ് സ്കൂൾ തുടങ്ങാൻ വന്നതാ. ഡാൻസ് സ്കൂളോ? അതെ അതെ, നാളെ ഓപ്പണിംഗാ, നിങ്ങളെ വരണം. ഓക്കെ ബൈ. നിന്റെ ബുദ്ധി എന്റെ ഭർത്താവിനില്ലാത്തത് കൊണ്ട് ഇന്നലെ വരെ ഇരുമ്പ് ചിലങ്ക കൊണ്ട് നൃത്തം പഠിപ്പിക്കുകയായിരുന്നു ഇവിടെ. നീ മിടുക്കനായത് കൊണ്ട് സായിപ്പന്മാരുടെ ഡാൻസ് സ്കൂൾ തുടങ്ങി. ഇനി ഇവിടെ മഹാലക്ഷ്മി പ്രസാദിക്കും. യുവർ ബ്ലെസ്സിംഗ് സാൻഡി. ഓക്കെ ഓക്കെ, ആലോചിച്ച് നിൽക്കരുത്, മടിച്ചു നിൽക്കരുത്, ഈ സുവർണ അവസരം പാഴാക്കരുത്. ധൈര്യമായി മുന്നോട്ട് വരൂ. ഐശ്വര്യമായ ഒരു ദക്ഷിണ തരൂ. ആന്റി, അടുക്കളയിൽ പണിയുണ്ട് മോനെ, ചെല്ലട്ടെ. ആന്റി വെറും കഞ്ഞിയാ. ഒരു സെക്കൻഡ്. അതും പോയോ? പ്രിയപ്പെട്ട നാട്ടുകാർ, ഈ അവസരം പാഴാക്കരുത്. അമ്മേ, ഇംഗ്ലീഷ് ഡാൻസ്. ഒരു സുന്ദരൻ ഓപ്പൺ ചെയ്യാൻ വിളിച്ച ഒന്നും വരാതിരിക്കുന്നവള് പെണ്ണല്ല. നമുക്ക് ഡാൻസ് പഠിക്കാം. രണ്ടു മുഴം മുല്ലപ്പ് തരൂ.
ഒന്നും ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്തിരിക്കണം നിങ്ങളെ ഇളയ മോളും ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടി പോകുന്നതിന് മുമ്പ് എനിക്ക് ഇനി കെട്ടിച്ച് തന്നേരേ സമാധാനം പറഞ്ഞിട്ട് പോ ഓടിക്കും ഞാൻ ഒന്ന് പറഞ്ഞില്ലേ വളച്ച ഓടിയോ നോക്കിയതാ സാർ വണ്ടി റെഡി യാ കമിങ് ബഫൂണായിട്ട് വന്നു കൊടുങ്കാറ്റായിട്ട് പോയി ആരാണ് ഇവൻ ലേഡീസ് വിളിച്ചായിരുന്നു ഞാൻ മരിച്ച കോലം നിങ്ങൾ രണ്ടു പ്രാവശ്യം മാച്ചു ഓ സോറി മിസ് ഞാൻ കണ്ടില്ല വേണം എന്ന് വെച്ച് ചെയ്തതാ ഞാൻ കണ്ടില്ല വേണം എന്ന് വെച്ച് ചെയ്തതാ ഞാൻ കണ്ടില്ല മിസ് വേണം എന്ന് വെച്ച് ചെയ്തതാ എന്ത് ജിഞ്ചിക് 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 വേണം എന്ന് വെച്ച് ചെയ്താ ഇങ്ങനെ ഇരിക്കും നീ എവിടെ പോയി ചത്തു കിടക്കുക ഉണ്ടോണ്ടിരിക്കുമ്പോ കറണ്ട് പോയി ഒരു വിളക്ക് കത്തിച്ചോണ്ട് വാ കൊണ്ടുവരാൻ എത്ര നേരമായിടി നോക്കിക്കൊണ്ടിരിക്കേരം വേണോടി ഗുഡ് ഈവനിങ് മൈ ഡിയർ ആന്റി എന്താ പെട്ടെന്ന് കറണ്ട് വരത്തട്ടെ എന്തെങ്കിലും ഒന്ന് ചെയ്യുമോനെ കൈ ഉണങ്ങുന്ന കണ്ടില്ലേ ഇതാണോ മെയിൻ ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ ഒന്ന് പല്ലളിച്ചേ എന്തിനാ ഇളിക്ക് എന്റെ ഗതികേട് ഇങ്ങോട്ട് നോക്കേ ഞാൻ ആന്റീനെ വിളിക്കും പിടിയേ ടിങ് ടിങ് ലെഫ്റ്റ് ഫ്യൂസ് പോയതാ പിന്നെ ഫ്യൂസ് കേട്ടാനാ നിനക്ക് വേണ്ടി ഞാൻ നോൺ വെജും കഴിച്ചു പുറത്തു പോയി പല്ലളിച്ച ആളുകളെ രക്ഷിയാന്ന് വിചാരിക്കും താങ്ക്സ് ലൈഫ് ഈസ് സോ ബ്യൂട്ടിഫുൾ ആ
കഴുത്തിൽ പാമ്പുള്ളവൻ ശിവൻ, കയ്യിൽ ഓടക്കുള്ളവൻ ശ്രീകൃഷ്ണൻ. ഇവൻ സാധാരണക്കാരനല്ല, ശിവകേശവനാ. അവിഹിതമായ ബന്ധങ്ങൾ ആലോചിക്കുന്നതും പ്രവർത്തിക്കുന്നതും രണ്ടും തെറ്റാ. ദയവ് ചെയ്ത് ഇവിടുന്ന് പോ. അങ്ങനെ ഇവിടുന്ന് പോ. ഇനിയിപ്പോ എന്ത് ചെയ്യടാ? തലയിലെടുത്ത് ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ പോലെയായി. അമ്പല നടയുന്ന ചെണ്ടിയാണ് എന്നെ ചേച്ചിയുടെ കാര്യം നടക്കുക. അതാണ് എന്റെ സ്ഥിതി. ഞാനിവിടെ നിൽക്കൂല, ഞാൻ മുങ്ങും. ജമീന്ദാർ പറഞ്ഞയച്ചതാ? നിങ്ങൾ പൊയ്ക്കോ, ഞങ്ങൾ ഒരുമിച്ച് വന്നേക്കാം. ഓ, ഞങ്ങൾ രണ്ടുപേരും പൊക്കിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടാ. നോക്കിയിട്ട് കാര്യമില്ല, ചെല്ലേ. ഹലോ, തങ്കപ്പനാണ് സംസാരിക്കുന്നത്. ആരാതെ? ജമീന്ദാരെ, ലണ്ടനിൽ നിന്ന് വന്നിട്ടുണ്ട്. ഒച്ചത്തി സംസാരിക്കാതെ ഇതുപോലെ പതുക്കെ പറ. ഏ, എന്ത് ചെയ്യുന്നോ? ജമീന്ദാരെ വായിച്ചോണ്ടിരിക്കുക.
അഹം ബ്രഹ്മാസ്മി, ഞാനാണ് ദൈവം. അതുകൊണ്ടാണ് ആ ക്ഷേത്രത്തിലെ കല്ലിനു മുന്നിൽ നൃത്തം ചെയ്യേണ്ട പെണ്ണ് അതിനു മുൻപ് എന്റെ മുന്നിൽ വന്ന് നൃത്തം ചെയ്ത് 3 രാത്രികൾ എന്നോടൊപ്പം കഴിയാൻ ഞാൻ നിർബന്ധപൂർവം ആവശ്യപ്പെട്ടത്. നിങ്ങൾക്ക് ഞാൻ ദൂതയച്ചു. കപ്പലിൽ കയറും മുമ്പ് പൗർണമി എനിക്ക് സ്വന്തമെന്ന് പറഞ്ഞ് 7 തോലെ സ്വർണവും നിങ്ങൾ സ്വന്തമാക്കി. എന്നിട്ട് കപ്പൽ ഇറങ്ങിയപ്പോ അവൾ ഓടിപ്പോയെന്നോ? പൗർണമി കൈവിട്ടു പോയിട്ടില്ല, നമ്മളിൽ നിന്ന് രക്ഷപ്പെട്ടെന്നേ ഉള്ളൂ. ഇപ്പോ ഞാനെന്ത് ചെയ്യണം? അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? ചേച്ചി, കഴുത്തി കിടക്കുന്ന പണ്ടങ്ങളെല്ലാം കൊലക്കയറായിരുന്നു. പൗർണമിക്ക് വില പറഞ്ഞ് നിങ്ങൾ എനിക്ക് തന്ന ആഭരണങ്ങളാണിത്. സമ്മതിച്ച പ്രകാരം പൗർണമിയെ നിങ്ങളെ ഏൽപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇത് മുഴുവൻ ഞാനിതാ തിരിച്ചേൽപ്പിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഇത്ര നാളായിട്ടും അവളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയില്ല. ഇപ്പൊ ഇതേ ആഭരണങ്ങൾ വിറ്റിട്ട് എത്ര പേരെ ഏർപ്പെടുത്തിയാലും ശരി, നാട് മുഴുവൻ അരിച്ചു പെറുക്കി പൗർണമിയെ കൊണ്ടുവന്ന് നിങ്ങളുടെ കാൽ ചുവട്ടിലിടും. എന്നാ ഞങ്ങൾ വരട്ടെ. സബാഷ്, നിന്റെ സമയോചിത ബുദ്ധിയെ മാനിച്ച് നിന്നെ ഞാനിപ്പോൾ വിട്ടയക്കുന്നു. ഈ ബുദ്ധി പൗർണമിയെ കണ്ടുപിടിക്കുന്നതിൽ നീ കാണിക്കണം. അതുവരെ നിനക്ക് ആയുസുണ്ട്. ജമീന്ദാരുടെ ഹൃദയം പാൽക്കടൽ പോലെ വിശാലമായത് കൊണ്ട് അവരെ ക്ഷമിച്ച് പറഞ്ഞു വിട്ടത്. ഇത് മുഖസ്തുതിയല്ല, പച്ച പരമാർത്ഥം. എന്നാൽ നീ മുഖസ്തുതി കേൾക്കട്ടെ. അങ്ങ് സാക്ഷാൽ മഹാവിഷ്ണു അല്ലേ? പാൽക്കടലിന് നടുവിൽ അനന്തന്റെ മേൽ ശയിക്കുന്ന അങ്ങേക്ക് കാല് തിരുമാൻ ലക്ഷ്മി ദേവി ഇല്ലെങ്കിൽ എന്താ? ഞാനില്ലേ, ധന്യനാണ് ഞാൻ. അയ്യോ, ധന്യനല്ല. അത് കണ്ടോ? അയ്യോ മാഡം, നടന്നതൊക്കെ ഞാൻ എന്നെ മറന്നു, ക്ഷമിച്ചു, എന്നെ വിട്ടേക്ക്. ഏയ്, എന്റെ കൂടെ വന്നൽപ്പം കരിമ്പച്ചാറ് കുടിക്ക്, എന്നാ ക്ഷമിച്ചു എന്ന് ഞാൻ കരുതിക്കോളാം. ശരി. നീ ഇങ്ങനെ നോക്കിയാലൊന്നും ഞാൻ വരളത്തില്ല മോനെ, കാരണം എനിക്ക് നിന്നെ പേടിയില്ല. പേടിച്ചു പോയോണ്ട? അതെ, അവൻ പോക്കറ്റ് കൈട്ടില്ലേ, അതുകൊണ്ടാടാ. എന്തോ സംഭവിച്ചല്ലോ, എന്നെ അടിച്ചു. അതെ, ഇവൻ അണ്ണനെ അടിച്ചു. Oh!
മഴക്ക് കഴിഞ്ഞില്ലേ, ഇനിയെങ്കിലും ഇത് കുടിക്ക്. ഗ്ലാസ് ഉണ്ട്, ജ്യൂസ് എവിടെ? ഞാൻ കുടിച്ചു. ചന്ദ്രകല, എഴുന്നേൽക്ക്. ചന്ദ്രകല, ആ
ചന്ദ്രകലയ്ക്ക് ഒരു നല്ല കല്യാണം വന്നിട്ടുണ്ട്. നമുക്കൊരു ചെലവുമില്ല. കല്യാണ ചെലവെല്ലാം അവര് തന്നെ വഹിച്ചോളാമെന്നാ. പേര് കനകരാജ്. നാടിത്തിരി ദൂരെ. ഭാര്യ മരിച്ചിട്ട് 10 വർഷമായി. നിൽക്ക്. വരുന്ന മാസം 10-ാം തീയതി അങ്ങേരുടെ ഷഷ്ടിപൂർത്തിയാ. ഭാര്യ അടുത്തില്ലാതെ പുള്ളിക്ക് ഷഷ്ടിപൂർത്തി ആഘോഷിക്കാൻ ഇഷ്ടമില്ല. അതുകൊണ്ടാ വേഗം കല്യാണം വേണമെന്ന് പറയുന്നത്. എന്താ നീ പറഞ്ഞേ? ചന്ദ്രകലയെ 60 വയസ്സുള്ള കിളവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനോ? അത് അന്യായമല്ലേ? അന്യായം തന്നെ. എന്താ നിങ്ങൾ എന്നെ 2-ാം കല്യാണം കഴിച്ചില്ലേ? എനിക്കൊരു ന്യായം, നിങ്ങളുടെ മകൾക്ക് വേറൊരു ന്യായമോ? അതൊന്നും എനിക്കറിയണ്ട. ഈ ബന്ധത്തിന് ഞാൻ കൂട്ടു നിൽക്കില്ല. ഇവളുടെ കല്യാണം നടന്നില്ലെങ്കിലും കുഴപ്പമില്ല. നന്നായി പോയി. നിങ്ങളുടെ നാവിന്ന് തന്നെ അത് വന്നല്ലോ. ശരി, അവൾക്ക് വിവാഹമേ വേണ്ട. നൃത്തം പഠിപ്പിച്ചുകൂടെ? എന്തു പറ്റി? ഇത്ര നാളും വരാത്ത ആലോചന ഇപ്പൊ എങ്ങനെ വന്നു എന്നാണോ ചിന്തിക്കുന്നത്? വാടകയ്ക്ക് വന്ന പയ്യൻ നിങ്ങളുടെ മകൾക്ക് നൽകിയ കത്ത്. ഞാനിതൊന്നും പ്രതീക്ഷിച്ചിരുന്നതേയല്ല. വായിക്കും. ചന്ദ്രകലെ, നിന്റെ ഞരമ്പുകളിൽ നൃത്തം പ്രവഹിക്കുന്നുണ്ട്. പഠിക്കാതെയാണ് നീ ഇത്ര സമർത്ഥമായി നൃത്തം ചെയ്യുന്നത്. നിന്റെ അച്ഛനെ പോലെ ഒരു അനുഗ്രഹീത ഗുരു വിചാരിച്ച നിന്നെ ഒരു നാട്യ മയൂരിയാക്കാൻ കഴിയും. നീ നൃത്തം പഠിക്കണം. നിങ്ങളുടെ മകടെ ഞരമ്പുകളിലൊക്കെ നൃത്തം പ്രവഹിക്കുന്നുണ്ടെന്ന്. അവന്റെ മുന്നിലെ നൃത്തം ആ ജമീന്ദാരുടെ മുന്നിൽ ആയിക്കൂടെ? അത് നടക്കില്ല. ചന്ദ്രകല നൃത്തം പഠിക്കില്ല. നൃത്തവും പഠിപ്പിക്കില്ല, വിവാഹവും കഴിപ്പിക്കില്ല. അവളെ വെച്ച് കച്ചവടം ചെയ്യാനാ? പരിഹാര അന്യരുടെ അടുത്തല്ല, നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. ആരാടാ നീ? എന്തറിയാൻ നിനക്ക്? വെള്ളപ്പേപ്പറിൽ 3-4 അക്ഷരം കുത്തി വരച്ചാൽ എല്ലാം ആയെന്ന് കരുതിയോ? ഞങ്ങളെ ഉദ്ധരിച്ചു കളയാൻ വന്നവരാ നീ? നൃത്തം ഞങ്ങളുടെ രക്തത്തിൽ തന്നെയുള്ള സത്യം നീ പറഞ്ഞു വേണോ ഞാൻ മനസ്സിലാക്കാൻ? എല്ലാം അറിയാമെങ്കിൽ പിന്നെ വെറുതെ ഇരിക്കുന്നത് എന്തിനാ? വെറുതെ ഇരുന്നതല്ല. ചന്ദ്രകല നൃത്തം അഭ്യസിച്ചാൽ എന്ത് സംഭവിക്കുന്നു എനിക്ക് മാത്രമേ അറിയൂ. എന്തുണ്ടാകുമെന്ന്? സർവ്വതും നശിക്കും. ചന്ദ്രകലയുടെ ജീവിതം ആ ജമീന്ദാരുടെ മുന്നിൽ ചിന്ന ഭിന്നമായി പോവും. പരമശിവന്റെ മുന്നിൽ നടക്കേണ്ട നാട്യസമർപ്പണം ആ ആഭാസന്റെ മുന്നിലായി പോവും. എന്റെ കുടുംബത്തിലെ കുട്ടി ശിവന് മുന്നിലല്ലാതെ മറ്റെങ്ങും ആടരുത്, ആടിക്കൂടാ. അതുകൊണ്ടാ അങ്ങനെ നടക്കാതിരിക്കാനാ. 10 വർഷം ഞാൻ രാപകൽ നൃത്തം അഭ്യസിപ്പിച്ച എന്റെ മകൾ പൗർണമിയെ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടോ എന്ന് കരുതി ഞാനാ പറഞ്ഞയച്ചത്. അറിയാം. എന്താ പറഞ്ഞേ? എനിക്കറിയാം. ആരാ നീ? നൃത്തം പഠിക്കാൻ പോകുന്നു. ആ വാക്ക് അവളോട് പറയാൻ പറ.
നീ എന്തിനാ കഷ്ടപ്പെടുന്നേ? ഇങ്ങോട്ട് ദാ, ഞാൻ കെട്ടി തരാം. എടാ, പോയി അയാളോട് പറ, വേറെ കല്യാണം ആലോചിച്ചോളെ. ഓ ശരി ശരി. മോൾക്ക് പൈസം വേണോ? ഉണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം. भव्यमैन आत्मभावं रम्यमैन जीवरागं नव्यमैन नित्यतालं निखिल जगति मूलं ദൈവത്തിന്റെ മുന്നിൽ ആടുമെന്ന് പറഞ്ഞില്ലല്ലോ അവളായത്. ഇവിടെയാണ് എനിക്ക്. പക്ഷെ പൗർണമി ചുവാദിക്കില്ലെങ്കിൽ എവളെ ഞാൻ ഏർപ്പാട് ചെയ്തു തരാം. ഇതെന്താ ഇവിടെ ഇരുന്ന് പഠിക്കുന്നത്? അകത്തിരുന്ന് പഠിച്ചുകൂടെ? വീട്ടിലാരുമില്ല അച്ഛാ, പേടിച്ചിട്ടാ. പേടിയോ? എന്തിനാ പേടിക്കുന്നത്? ചേച്ചിയുടെ ഏതോ പൂജയുണ്ട്, അമ്മ കൂട്ടിക്കൊണ്ടു പോയിരിക്കാ ചേച്ചിയെ. പൂജയോ? അമാവാസി ദിവസമായിട്ട് എന്ത് പൂജ? എന്താടി നിനക്ക് ഈ സാരി ഉടുത്ത? എന്താടി അനുസരിക്കാത്തെ? ഇവിടെ വേഗം ചന്ദ്രകല നിൽക്കാൻ. എടി അവളെ പിടിക്കാ. Thank you.
ശിവക്ഷേത്രത്തിൽ നൃത്തം ചെയ്താൽ നിനക്ക് എന്താ ലഭിക്കുക? ഇലയിൽ വെറും പ്രസാദം മാത്രം. പക്ഷെ എന്റെ മുന്നിൽ നൃത്തം ചെയ്താൽ നിനക്ക് ഈ രാജകൊട്ടാരം തന്നെ സ്വന്തമാക്കാം. വരൂ, തുടങ്ങിക്കൊള്ളൂ, തുടങ്ങിക്കൊള്ളൂ. എന്താ നിർത്തിയത്? വായിക്കടാ, വായിക്കാൻ. ചന്ദ്രകലയെ കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്. കൊണ്ടുപോകുകയും ചെയ്യും ആണുങ്ങളെ പോലെ. നിനക്ക് കഴിയുമെങ്കിൽ നീ ഒരു തന്തയ്ക്ക് ജനിച്ചവനാണെങ്കിൽ ഒറ്റയ്ക്ക് വാ. കഴിയില്ലെങ്കിൽ thank you.
ചന്ദ്രകല എന്റെ ജീവിത ലക്ഷ്യം. അവളുടെ നിഴലിനെ പോലും തൊട്ട പെണ്ണാണോ എന്ന് കൂടി ഞാൻ നോക്കില്ല. Thank you.
ശിവ, സുഖാണോ? എന്താ വന്നത്? ഒരു തവണ നിന്നെ കാണണമെന്ന് തോന്നി. എനിക്കല്ല, നിന്റെ ഭാര്യയ്ക്ക്. എന്താ ശിവ, ഭാര്യാന്ന് കേട്ടപ്പോ പേടിച്ചോ? നിങ്ങളുടെ കല്യാണ നിശ്ചയം കഴിഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്റെ മോളാണെങ്കിൽ നിന്റെ പേര് ജപിച്ചോണ്ട് നടക്കുക. നീ അവിടെ ശ്രീരാമനെ പോലെ വാക്ക് തന്നിട്ട് ഇവിടെ കൃഷ്ണനെ പോലെ ജീവിക്കാണോ? എന്താ പറഞ്ഞ വാക്ക് വലിക്ക വലിയ കഷ്ടം ശിവ, എന്നാ വാക്ക് പാലിച്ചില്ലെങ്കിലോ വലിയ നഷ്ടം. മനസ്സിലായില്ലേ? അടുത്ത വീട്ടിലെ പെൺകുട്ടിയുടെ റോക്കറ്റ് പ്രേമലേഖനം കണ്ടാലെങ്കിലും മനസ്സിലാവോ? ഞാൻ പിന്നെ വരാം. നിൽക്ക്, ഇവിടെ വാ. ഇതെന്റെ അമ്മാവനാ. നമസ്കാരം. അമ്മാവൻ പറഞ്ഞ അടുത്ത വീട്ടിലെ പെണ്ണ്. മല്ലിക. എന്റെ ഭാവി ഭാര്യ. നിന്നെ വിളിപ്പിച്ചതിന്റെ കാരണം എനിക്കറിയാം. അവന്റെ പേര് ശിവകേശവൻ. പക്ഷെ അവൻ ആരാണ്, എന്തിനു വന്നു, എവിടുന്ന് വന്നു എന്നൊന്നും ആർക്കും അറിയില്ല. ഞങ്ങൾ തമ്മിൽ ശത്രുത. നിന്റെ ചരിത്രം എനിക്കറിയാം. അറിയാത്തത് അവനെ കുറിച്ചാണ്. അത് മാത്രമാണ് എനിക്കറിയേണ്ടത്. മനസ്സിലായി സാറേ. ചന്ദ്രകല, താളം തെറ്റുന്ന കാര്യം അറിയുന്നില്ലേ നീ? താങ്കിത്താം തക താങ്കിത്താം തക തിത്തൈ. ചിലങ്കയെല്ലാം വലിച്ചെറിഞ്ഞ അവള് പോയല്ലോ. അവൾക്ക് എന്തു പറ്റി? ചന്ദ്രകല, അച്ഛൻ അവിടെ കാത്തിരിക്കുന്നു. വാ. ഞാൻ വരുന്നില്ല, എനിക്ക് നൃത്തം ചെയ്യണ്ട. തെറ്റ്. നീ ആലോചിക്കുന്നതും തെറ്റ്, പറയുന്നതും തെറ്റ്. ഇപ്പൊ നിന്റെ മനസ്സ് മുഴുവനും നൃത്തത്തിലായിരിക്കണം. എന്നോട് സ്നേഹം
പൗർണമിക്ക് വേണ്ടി. എന്ത് പറ്റിയടാ നിനക്ക്? അമ്മയോട് പറഞ്ഞു കൊടുത്ത Come on.
അവനെ കൊന്നു വെച്ചാ എന്തായടാ ഞാൻ അവനെ കൊന്നു വെച്ചാ അമ്മ അമ്മ ഭാരതി ഭാരതി നമ്മുടെ മൂത്ത മകൻ നരസിംഹന്റെ മൂത്ത മകനെ കൊന്നു ഏയ് കോളിയെ കൊല്ല ആരെ വെട്ട ബാറല്ല വാഘോഷിക്കണ്ട എവിടെ പോയടാ കഴുവറ മോൻ ടാ ആ നരസിംഹന്റെ കുടുംബവും എന്റെ കുടുംബവും തമ്മിൽ തലമുറകളായിട്ടുള്ള പക നിനക്കറിയാലോ അതറിഞ്ഞിട്ട് കൂടി നിന്റെ മകൾക്ക് എന്റെ മകനുമായി കല്യാണം നിശ്ചയിച്ചിട്ട് വാക്കുമാറി ആ നരസിംഹന്റെ മകനുമായി നിന്റെ മകളുടെ വിവാഹം പെട്ടെന്ന് ഉറപ്പിച്ചല്ലേ നിനക്ക് ബുദ്ധിയില്ലെങ്കിൽ പോട്ടെ ആ നരസിംഹന്റെ ബുദ്ധിക്ക് എന്ത് പറ്റി അതുകൊണ്ടാ അവന്റെ മകനെ കൊന്നത് ആ ഇപ്പോ നിന്റെ മകളെ കൊണ്ടുപോയി അവന്റെ ശവത്തെ കീട്ടിക്ക് ഞങ്ങളെല്ലാം വന്ന് ഹരിയിടാം ഹരി ഹരി ആ പോടാ मगुदी जय ना मनसा നരസിംഹൻ മകനാണ് നരേന്ദ്രൻ മകനും ഇരുപത് വർഷമായി രണ്ട് കുടുംബം തമ്മിലുള്ള തല്ലും കൊടയും നിന്നിട്ട് എന്നാ ഇപ്പൊ വീണ്ടും തുടങ്ങിയിരിക്കുക അല്ല ഈ മരിച്ചവന്റെ ആൾക്കാർ കൊന്നവന്റെ ആൾക്കാരെ പോയി തട്ടുവോ ഉടനെ കൊല്ലുകയല്ല ഒന്ന് ചുമ്മാ ഇരുന്ന് കൊല്ലാൻ വരുന്ന മുഹൂർത്തം നോക്കിട്ടാ കൊല്ലുന്നത് നീ കുറവാണെങ്കിൽ നീ പറഞ്ഞ സത്യമാ മുഹൂർത്തം നോക്കിയാ കൊല്ലുന്നത് അയ്യോ ആ അതെ ഇങ്ങനെ ചത്തുപോയവന്റെ ഷർട്ട് കൊണ്ടുപോയി വീടിന്റെ മുമ്പിൽ വിരിച്ചിടും ആ രക്തം കുറെ നാൾ കഴിയുമ്പോ നിറം മാറി പച്ചയാണ് അതുവരെ കാത്തിരിക്കും പച്ച നിറമായാൽ ശത്രു വീട്ടിലെ പിന്മുറക്കാരോട് പക വീട്ടും രക്തം പച്ചയായി ശിവകേശവ നിന്റെ ചേട്ടന്റെ രക്തം നിന്നോട് പകവിട്ടാൻ പറയുന്നു ശത്രുവിനെ കണ്ണു തുറന്നു നോക്ക ചെല്ല കൊച്ചുകുട്ടികൾ വലിയവരെ പോലെ സംസാരിക്കരുത് വേണ്ട നമ്മൾ മക്കളുടെ കയ്യിൽ പുസ്തകം കൊടുത്തത് അവരെ പഠിപ്പിച്ച് ബിരുദമെടുത്ത് പട്ടണത്തിൽ പോയി സുഖമായി ജീവിക്കുന്നത് കാണാൻ വേണ്ടിയല്ലേ അല്ലാതെ അവരുടെ ശവം കാണാൻ വേണ്ടിയല്ലേ നിങ്ങൾ പെട്ടെന്ന് ചോദിക്കുന്ന ആളാണെന്ന് നാഗേന്ദ്രൻ അറിയാവുന്നത് കൊണ്ട് നിങ്ങളോട് വഴക്കിട്ട് നമ്മുടെ മൂത്ത മകനെ കൊന്നത് നിങ്ങളുടെ പക വീട്ടിൽ നഷ്ടപ്പെടുന്ന അയാൾക്കല്ല നിങ്ങളെ പക വീട്ടാനെ ഇവനെ കൂടെ നിർബന്ധിച്ച് നഷ്ടപ്പെടാൻ പോകുന്നത് മൂന്ന് മക്കളുള്ള അയാൾക്കല്ല വംശത്തിന് ഒരേ ഒരു മകൻ മാത്രമായി നമുക്ക് അവരൊക്കെ മക്കളല്ലേ അവരെ അമ്മമാർ പെട്ടതല്ലേ ഒൻപത് പേരെ പെട്ടന്റെ അമ്മ എട്ട് പേരെ സ്വന്തം കൈകൊണ്ട് തന്നെ ഈ മണ്ണിൽ ലയിപ്പിച്ചു എന്തിന് കുടുംബാഭിമാനത്തിന് വേണ്ടി എന്റെ പൂർവീർ എനിക്ക് തന്ന കുടുംബാഭിമാനം തന്നെയാണ് എന്റെ മകനെ നൽകുന്നത്
ഞാൻ എന്റെ ചേട്ടന്മാരുടെ പക വിട്ടിട്ടുണ്ട്. ഇനി സ്വന്തം ചേട്ടന്റെ പക വിട്ടാനുള്ള നിന്റെ ഉടമാണ്. ശാന്തമായിരുന്ന നമ്മുടെ കുടുംബങ്ങളെ 20 വർഷത്തിനു ശേഷം രക്തം കൊണ്ട് കുളിപ്പിച്ച് നീയാണ്. എന്റെ മകനും പോയി, നിന്റെ മകനും പോയി. ജീവന് പകരം ജീവൻ തന്നെ. ഇനി മതിയാക്കാം. ഒത്തു തീർപ്പാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പറയാ, ഞാൻ നിർത്തിയേക്കാം. എന്റെ മകന്റെ രക്തം പച്ചയാകുന്നതുവരെ, അതുവരെ നിന്റെ മകന്റെ അടുത്തേക്ക് ആരും വരില്ല. പോയിക്കോ. ആ നാഗേന്ദ്രന്റെ മകനെ കൊന്നത് എന്തായാലും വളരെ നന്നായി. മീശയുള്ള ഒരു പുരുഷനും ഇനി ആ കുടുംബത്തിൽ ജീവിച്ചിരിക്കാൻ പാടില്ല. ബാക്കിയുള്ള രണ്ടെണ്ണത്തിന് ഇവിടെ തട്ടിക്കള. അത് കഴിഞ്ഞ് നമുക്ക് കല്യാണം കഴിക്കാം. ശിവേട്ട എന്താന്നും മിണ്ടാത്തെ, വരൂന്നേ വീട്ടിലേക്ക് പോന്നെനിക്ക് ജോലിയുണ്ട്. നോക്ക്, പരീക്ഷ പോലെ മാറ്റിവെച്ച് വന്നതാ നിങ്ങളെ കാണാൻ. നാട്ടിലേക്ക് പോലും പോയില്ല, അറിയോ? മല്ലികെ, ഞാൻ വരാമെന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ നീ വീട്ടിലേക്ക് ചെല്ലേ. ശരി, ഞാൻ അപ്പോഴേ പറഞ്ഞ അതിന്റെ കാര്യം. നമസ്കാരം. നമസ്കാരം.
ഇന്നത്തെ കളി കഴിഞ്ഞു, ഇനി നാളെ ഉള്ളൂ. എടാ ആ പെണ്ണിനെ അകത്തേക്ക് കൂട്ടി കൊണ്ടുപോർണമി. ആരായാണ്? ആരായാലും എന്താ, ആ സമയത്ത് വന്ന് നിന്നെ രക്ഷിച്ചില്ലേ? ആ അകത്ത് പോ, അല്ലെങ്കിൽ ആ കുടിയന്മാര് ആരോ ദൈവത്തെ പോലെ വന്ന് രക്ഷിച്ചതാ. കുഞ്ഞെ, വീട്ടിൽ അച്ഛനും അമ്മയും കാത്തിരിക്കുന്നുണ്ടാവും, പോകാം നമുക്ക്. ശരി അമ്മായി, ഞാൻ ഇത്രയും നേരം കാത്തിരുന്നു എന്ന് ശിവേട്ടനോട് പറയണം. Hey!
വേഗം ആകട്ടെ, സമയത്തിന് അവിടെ ചെന്നില്ലെങ്കിലേ പരിപാടിയും മുടങ്ങും, നമ്മുടെ അന്നവും മുടങ്ങും. ആ വരുന്നു, നിങ്ങൾക്ക് അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, സാധനങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ. ആ ശരി പോവാം. അതെ. എന്താ? ആ ഇയാളോ? എന്തൊക്കെയുണ്ട്? നമസ്കാരം. ആ ബാബു. ഇപ്പൊ മനസ്സിലായി, ഇങ്ങോട്ട് പറ. അതെ, സാധനങ്ങളൊക്കെ താഴെ വീണു, അത് പെരുക്കി വെച്ചിട്ട് ഞങ്ങൾ വന്നോളാം, നിങ്ങൾ പൊക്കോ. അതെ ചേട്ടാ, വാ ഒന്ന് ഞങ്ങളെ സഹായിക്കേ. ആരെങ്കിലും അനിയത്തിയുടെ കൈ പിടിച്ചാലേ സഹായിക്കൂ നിങ്ങളെ. വാ. പിടിക്കേ. ആ ഓ വണ്ടിയിലേക്ക് കയറ്. അങ്ങനെ നോക്കിക്കാതെ വണ്ടിയിലേക്ക് കയറ്. രാത്രിയിൽ അവളുടെ കൈ പിടിച്ചവർ വീണ്ടും വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അതെ, ഗ്രാമാതിർത്തി കഴിഞ്ഞാൽ വിട്ടേക്കാം. വണ്ടിയൊക്കെ കയറ്. ഇവരെന്താ ഒന്നും മിണ്ടാത്ത? അതെ, ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുക, നിങ്ങൾ സംസാരിച്ചോ. മനസ്സിലായോ? ആകാശത്തിന് നീല നിറമാണല്ലേ. എന്റെ കൊച്ചുനാൾ മുതൽ ആകാശം നീല തന്നെയാ. വേറെന്തെങ്കിലും പറ. കാർമേഘങ്ങൾ ഉരുണ്ടു കൂടും, മഴ പെയ്യുന്ന മഴയാ. ഇങ്ങനെ പ്രകൃതി വർണ്ണനെ കൊണ്ടിരുന്ന സമയം പോണത് അറിയില്ല. വേറെന്തെങ്കിലും പറയൂ. ഇവിടെ നിന്ന് നോക്കിയാ അവിടെ ഭൂമി ആകാശം ഒന്നു ചേരുന്ന പോലെ ഉണ്ടല്ലേ. നിർത്ത്, നിർത്ത്. ഈ ഭൂമി ആകാശം ഒരുമിക്കും പോലെ തോന്നുമെങ്കിലും ഒരുമിക്കില്ല. നിങ്ങളെങ്കിലും ഒരുമിക്കുന്ന കാര്യം ആലോചിക്ക്. ഒരാഴ്ചയെ കുളിച്ചിട്ട് ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ആ പക്ഷികൾ ഇണചേരാൻ ആഗ്രഹിക്കുന്നു അല്ലേ. പൗർണമി, നീ ആരാ? ഒരിക്കൽ ഗഞ്ചിറ കുട്ടിക്കൊണ്ട് നാടോടി നൃത്തം ചെയ്യുന്നത് കണ്ടു, പിന്നൊരിക്കൽ ചിലങ്ക അണിഞ്ഞുകൊണ്ട് തനിച്ച് ഭരതനാട്യം ചെയ്യുന്നതും കണ്ടു. എന്തിന്? എന്നോട് പറഞ്ഞുകൂടെ? ഞാൻ ആരാന്ന് പറയാനുള്ള അടുപ്പായിട്ടില്ല. കുറച്ചുകൂടെ അടുക്കുമ്പോ പറയാം. ശരി, എന്നാ ഞാൻ പോട്ടെ. വീണ്ടും എപ്പോഴാ കാണാ? നാളെ വരില്ലേ? വൈകുന്നേരം വരാം. ഓളെ പൗർണമി, സൂക്ഷിച്ച വീഴും. എപ്പോഴേ വീണ് കഴിഞ്ഞതാ. എന്താടാ? അതേ, ശിവകേശവൻ എന്നൊരു പയ്യനുണ്ട്, അവനും പൗർണമിയും തമ്മിൽ അടുപ്പത്തിലാ. ഇക്കാര്യം ഞാൻ പൗർണമി കൊണ്ട് പറയിപ്പിക്കട്ടെ. ശിവകേശവ പേര് പറഞ്ഞപ്പോ അവളുടെ ഉത്സാഹം കണ്ടില്ലേ, കിടന്ന് തുള്ളി ചാടുക പെണ്ണ്. പൗർണമി, ശിവകേശവൻ വന്നിട്ടില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ. ഇപ്പൊ സംഭവിക്കുന്നു. ചിരിപ്പവളെ
ചിരിപ്പവളെ പുഷ്പമന്ദാരമേ മുറ്റത്ത് കോലമിടും മുഗ്ധ ശൃംഗാരമേ മയിലിന് നൃത്തം ചൊന്നവളെ ലയലാസ്യമായി കാറ്റിന് കൊലുസു തന്നവളെ ശിവന്റെ വീട്ടിലേക്കാ? അതെ, ഈ ഫോട്ടോയിലേക്ക് ഒന്ന് നോക്കിയേ. മിടുക്കൻ പയ്യനാ, ലണ്ടനിൽ പഠിച്ചോണ്ടിരിക്കുക. നീ ഒന്ന് മൂടിയാ മതി മുഹൂർത്തം നിശ്ചയിക്കാൻ. അതല്ല, എനിക്കറിയാം നിനക്ക് ദേഷ്യം വരുമെന്ന്. നീ പറഞ്ഞതേ എന്റെ മകളായിട്ടല്ല ശിവകേശവന്റെ ഭാര്യയായിട്ടാന്ന് പറഞ്ഞ ഞാൻ തന്നെയാ. എന്നാ പരിതസ്ഥിതി അനുകൂലല്ലോന്ന് നിനക്കറിയാലോ.
ആ നാഗേന്ദ്രന്റെ മക്കള് നിന്റെ മുറച്ചെറുക്കനെ എപ്പ കൊല്ലും എനിക്കറിയില്ല. എന്താടി സ്വന്തം അച്ഛനെ കൊല്ലാൻ ഒരുങ്ങുന്നു, നിനക്ക് വിവാഹം ആലോചിക്കാൻ അദ്ദേഹത്തിനോട് പറഞ്ഞാ ഞാനാ? അങ്ങനെയെങ്കിൽ നിങ്ങളെയും കൊന്നുകളയും. ഒന്നോർത്തോ, എന്നെ ശിവേട്ടനെയും തമ്മിൽ പിരിക്കാമെന്ന് ആരും വിചാരിക്കണ്ട. കിട്ടുന്നില്ലല്ലോ, എത്ര നേരമായി കാത്തിരിക്കുന്നറിയോ? അമ്മയോട് ചോദിക്ക്, പറയും. ശിവേട്ട, എന്താ ഇങ്ങനെ അകന്നകന്ന് പോകുന്നത്? ആ വരൂ, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം. എത്ര നാളെ നമ്മൾ സ്വതന്ത്രമായി ഒന്ന് സംസാരിച്ചിട്ട്. എന്തിനാ പോകുന്നത്? ഞാൻ നിങ്ങളുടെ ബുഡ്ബിയല്ലേ, എനിക്ക് അവകാശമുണ്ട്, ഞാൻ പോകുന്നില്ല. വാ വാ വാ. ആര് പറഞ്ഞു ഞാൻ നിന്നെ കല്യാണം കഴിക്കുന്നു? ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞോ? കുഞ്ഞെ, കുഞ്ഞിനോട് പറയാൻ പറ്റുന്ന കാര്യമല്ല, എന്നാലും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. കുഞ്ഞിന്റെ ശിവൻ ഒരു പെണ്ണിന്റെ പുറകെ ചുറ്റി നടക്കുക, അതൊരു കൂത്താടി പെണ്ണാ. ശിവനെ അവൾ വല വീശി പിടിച്ചിരിക്കുക, സൂക്ഷിച്ചില്ലെങ്കിൽ കുഞ്ഞിന് ശിവനെ നഷ്ടപ്പെടും. മോനെ ശിവ, പ്രേമത്തിൽ ഒളിച്ചുകളി പാടില്ല എന്ന് പറയുന്നത് സത്യമാ. എന്നാൽ ചില സമയത്ത് അകൽച്ച കൂട്ടുന്ന സത്യത്തെക്കാൾ നല്ലത് അടുപ്പം കൂട്ടുന്ന നുണയാ. പൗർണിമയോട് ഇപ്പൊ സത്യം പറയണ്ട. നാളെ അവൾ ഇതറിയില്ലേ അമ്മേ? നീ ഇവിടെ ഉണ്ടെങ്കിലല്ലേ അവൾ അറിയൂ. അമ്മേ, നിന്റെ അച്ഛന് പകയാണ് വേണ്ടത്, നിനക്ക് പ്രേമമാണ് വേണ്ടത്, ആ നാഗേന്ദ്രനാണെങ്കിൽ നിന്റെ ശവമാണ് വേണ്ടത്, എനിക്ക് നിന്റെ ഭാവിയാണ് വലുത്. ഇവിടുന്ന് പൊയ്ക്കോ. ഈ പകയുടെ നാട്ടിൽ നിന്ന് സ്നേഹത്തിന്റെ നാട്ടിലേക്ക്, മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് അവളെ കൊണ്ടുപോക്കോ. ഇല്ലമ്മേ, ഞാൻ ഇവിടുന്ന് പോയാ കുടുംബാഭിമാനത്തിന് വേണ്ടി ജീവൻ കളയുന്ന അച്ഛൻ അപമാനം കൊണ്ട് മരിച്ചു പോകും. എന്റെ അച്ഛനേക്കാൾ വലുതല്ല എനിക്കെന്റെ പ്രേമം. ശിവ, ഞാൻ പൗർണിമയുടെ എല്ലാം തുറന്നു പറയാൻ പോവാ, എല്ലാം.
ആ നിൽക്കുന്നതാ പൗർണമി. എന്താടി ആളെ വിളിക്കാൻ നടക്കുക? വലിയ മിടുക്കിയാണല്ലോ. എവിടെടി എന്റെ ശിവേട്ടൻ? എന്താ പറയുന്നത്? ആരാ നിങ്ങൾ? ഒന്ന് നിർത്തോ, കുഞ്ഞ് സംസാരിച്ചോണ്ടിരിക്കുന്ന കേട്ടില്ലേ? എടാ നീ മിണ്ടായിരടാ. ആരാ നിങ്ങൾ? എന്റെ മോളെ പറ്റി ഇങ്ങനെയൊക്കെ പറയാൻ ഏതായി ശിവ? ദിവസവും ഇവളെ മോഹിപ്പിച്ച് നടക്കുന്നില്ലേ, അതാണ് എന്റെ ശിവേട്ടൻ. എന്ന് പറഞ്ഞ ശിവകേശവനോ? വെറും ശിവകേശവനല്ല, ശിവകേശവൻ സർ, നരസിംഹന്റെ മകൻ. പൗരുഷത്തിന്റെ പേരുകേട്ട വംശത്തിൽ ജനിച്ചവൻ. സ്വന്തം ചേട്ടനെ കൊന്നവനെ പച്ച ജീവനോടെ ചുട്ടരിച്ച് കൊന്ന പകവീട്ടിയ പുലിക്കുട്ടി. അയാളെവിടെ? നീ എവിടെ? ഏ, ഞാനും ശിവേട്ടനും വിവാഹം കഴിക്കാൻ പോവുകയാണ്. നീ കാരണം എന്റെ ശിവേട്ടൻ എന്നിൽ നിന്ന് അകന്നു പോകുന്നു. മര്യാദയ്ക്ക് എല്ലാം മറന്നേക്ക്. ഞാൻ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഒരാള് പോലും ജീവനോടുണ്ടാവില്ല. ജാഗ്രത. എങ്ങോട്ട്? ആരെ കാണാനാ പോകുന്നത്? പൗർണമി, ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടെ വരരുത്. ഇനി അവളെ കാണരുത്. പോ. അല്ല, ഞാനൊന്ന് പറഞ്ഞില്ലേ നിങ്ങളോട്? അർത്ഥം മനസ്സിലായില്ലേ? പോ. ഏയ്, പറഞ്ഞു നിങ്ങളോട് തന്നെ മനസ്സിലായില്ലേ? പോ. പറഞ്ഞത് കേട്ടില്ലെന്നുണ്ടോ? അരുതടാ, അരുത്. വേണ്ട, ക്ഷമിക്കേ. നിനക്ക് എന്നെ കൊല്ലണോ? കൊല്ല്. മനുഷ്യരെ കൊല്ലുന്നതാണല്ലോ നിന്റെ ശീലം. നീ പറഞ്ഞില്ലേ നിന്റെ ചരിത്രം മുഴുവൻ എനിക്കറിയാം. മോനെ, വയറ്റിപ്പഴപ്പിന് വേണ്ടി നാടോടികളായി നടക്കുന്നവരാ ഞങ്ങൾ. നിങ്ങളൊക്കെ വലിയ ആളുകൾ, നമ്മൾ തമ്മിൽ ചേരൂല്ല. ആരോ പ്രസവിച്ച കുട്ടി എന്റെ സംഘത്തിൽ വന്ന് പെട്ടു. ഞങ്ങളിൽ ഒന്നായി. അവളെ വിഷമിപ്പിക്കരുത്. നടന്നതൊക്കെ നടന്നു. നിങ്ങൾ പോയിക്കോട്ടു. ഞാൻ പോയിക്കൊള്ളാം. അവളെ കണ്ട് ഒരു വാക്ക് സംസാരിച്ചിട്ട് ഞാൻ പോയിക്കൊള്ളാം. ജീവിതത്തിൽ വേണ്ടത്ര കേട്ട് കഴിഞ്ഞു. ഇനി അയാൾക്ക് പറയാനോ എനിക്ക് കേൾക്കാനോ ഒന്നുമില്ല. പൊയ്ക്കോളം പറ. ആരാ നിങ്ങള്? എന്തിനാ വഴി തടയുന്നത്? ശിവന്റെ അമ്മയാ. പൗർണമിയോട് സംസാരിക്കണം. അച്ഛാ, അച്ഛാ, അച്ഛാ. എന്താടാ? പച്ച നിറമായി. എന്താടാ? രക്തം പച്ച നിറമായി. വർഷങ്ങളായി വീട് വിട്ട് പുറത്തിറങ്ങാതെ ഭർത്താവിനെ അനുസരിച്ച് പോന്നവളാ ഞാൻ. ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ് എന്റെ മകന് വേണ്ടി. എന്റെ മകൻ നിർദോഷിയാണെന്ന് ഞാൻ പറയില്ല. എന്നാൽ അവൻ എങ്ങനെ കൊലയാളിയായെന്ന് നിനക്കറിയില്ല. മുഴുവനും പച്ചനിറമായി. അവന്റെ മകന്റെ മരണത്തോടെ ആ നരസിംഹന്റെ കുടുംബത്തിന്റെ അടിത്തറ ഇളകണം. അവന്റെ വംശനാശം എനിക്ക് കാണണം. അവന്റെ വംശനാശം എനിക്ക് കാണണം. രാജാ, അവനെ അങ്ങ് കൊന്നേക്ക്. അതെന്താ ചേട്ടാ, മുഴുവനും പച്ചയായിട്ടില്ലല്ലോ, പിന്നെ നിന്നെ കള്ളം പറഞ്ഞ? എന്റെ ജീവന് വേണ്ടി അവനോട് നേരിട്ട് ജയിക്കാൻ എനിക്കാവില്ല. ഓർക്കാപ്പുറത്ത് വേണം അവനെ ആക്രമിക്കാൻ. ഇന്ന് രാത്രി തന്നെ അവന്റെ മരണം നടക്കണം.
എവിടെയുണ്ടെന്നെനിക്കറിയാം. വാ, ഞാൻ പറഞ്ഞുതരാം. പവിത്രമായ പ്രേമത്തിന് തടസ്സമുണ്ടാവാൻ പാടില്ല. നമുക്ക് ദൈവമുണ്ട്. മനസ്സ് തുറന്ന് സംസാരിച്ചോളൂ. എല്ലാം ശരിയായിക്കോളും. ഇഷ്ടപ്പെട്ടത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. പക്ഷെ എന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ നിന്നെ കല്യാണം കഴിച്ച് മറ്റൊരു തെറ്റ് ചെയ്യില്ല. തെറ്റ് ശരി നിശ്ചയിക്കേണ്ടത് നമ്മളല്ല, ദൈവമാണ്. അച്ഛന്റെ വാക്കനുസരിക്കാൻ നിങ്ങൾ എത്ര വിഷമിച്ചുവെന്ന് അമ്മ എന്നോട് പറഞ്ഞു. നിങ്ങളുടെ മനസ്സിന്റെ വേദന, നിങ്ങളുടെ ദയനീയത എല്ലാം ഞാൻ മനസ്സിലാക്കുന്നു. നാഗേന്ദ്രന്റെ മക്കൾ എന്തോ തന്ത്രങ്ങൾ മെനയുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അതാ ഓടി വന്നത് ശിവകേശവൻ. അവിടെ ഒറ്റയടിക്ക് അവനെ തീർക്കണം. നിങ്ങൾ ഒറ്റയ്ക്ക് പോരെ. അവൻ ദിവസവും ചായ കുടിക്കുന്ന ടീ ഷാപ്പില്ലേ, അവൻ കുടിച്ച ചായയിൽ
കടക്കാരൻ മയക്കുമരുന്ന് കലർത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ട് ഇപ്പൊ അത് ഏറ്റു തുടങ്ങിയിട്ടുണ്ടാവും. എന്തായാലും ഇനി നമ്മൾ സൂക്ഷിക്കണം. വാ, ഒരുമിച്ച് നീങ്ങാം. പൗർണമി, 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 പൗർണമി.
നീ ചെയ്തു എനിക്ക് വേണ്ടി ശിവ ഞാൻ ആരാണെന്ന് നിങ്ങളോട് അടുത്തിട്ട് പറയാന്ന് വെച്ചത് പക്ഷേ അകന്നു പോകുമ്പോൾ പറയേണ്ടി വരുന്നു മോനെ ആ നാഗേന്ദ്രനോട് നീ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഞാൻ പറയില്ല ഒരു കാര്യം ചെയ് ആ മരിച്ചുപോയ പെണ്ണിന് വാക്കുകൊടുത്ത പോലെ എന്റെ മൂക്കും വാക്കുതാ ഇവളെ വിവാഹം കഴിച്ചോളാം വേറെ വഴിയില്ല നമുക്ക് രണ്ടുപേർക്കും വേറെ വഴിയില്ല എനിക്ക് എന്റെ മോളുടെ ജീവിതം മുഖ്യം നിനക്ക് ആ പെണ്ണിന് കൊടുത്ത വാക്ക് മുഖ്യം നിന്റെ പണി പൂർത്തിയാകുന്ന വരെ ഞങ്ങൾ കാത്തിരിക്കാം ഈ രഹസ്യം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി മനസ്സിലായല്ലോ പൗർണമിയുടെ ആശ നിന്നിലൂടെ നിറവേറ്റാൻ വേണ്ടിയാ ഞാൻ നിന്നോടടുത്തത് നൃത്ത സമർപ്പണം നിന്നിലൂടെ സഫലമാക്കാൻ വേണ്ടിയാ ചന്ദ്രകല എന്റെ ജീവിത ലക്ഷ്യമാണെന്ന് ഞാൻ പറഞ്ഞത് നീ വലിച്ചെറിഞ്ഞ ചിലങ്കയുടെ ഓരോ മണിയിലും നിന്റെ ചേച്ചിയുടെ ജീവൻ തുടിക്കുന്നുണ്ട് Thank you.
പരമശിവന്റെ മുമ്പിൽ നൃത്തം ചെയ്യാൻ പോകുന്നത് ഞാനല്ല നീയാ എന്നെ അനുഗ്രഹിക്കണേ കഴുകട്ടവൻ ഇവന്റെ ശവം ദഹിപ്പിക്കണ്ട ശിവകേശവന്റെ ശവം കൊണ്ടുവന്ന ശേഷം രണ്ടും കൂടി ഒരുമിച്ച് ദഹിപ്പിക്കാം നിന്നെ ജീവനോടെ വിടുന്ന എന്തിനാണെന്നറിയോ അവനെ കൊല്ലാൻ സബാഷ് അവർ ചെയ്യേണ്ടത് അവർ ചെയ്യുന്നുണ്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം എന്റെ മുന്നിൽ ആടാത്തവൾ ആ ശിവന്റെ മുന്നിൽ ആടുന്നു കാണണം Thank you.
വ്യോമകേശനു ഹിമഗിരി മരസുത പ്രേമ പാശമുന പിലുവങ്ക യോഗി വേഷനി മനസുന കലകത രാഗലേശമൈന ഹേ മഹേശനി ഭയദ പദാഹതി ദൈത്യ ശോഷണമു ചെറുപങ്ക ഭോഗി ഭൂഷ ഭുവനാളിനി മിലുപവ അഭയമുദ്രലോന കണ്ണു തുറക്കുന്നതെന്ന് നോക്കി പുറത്ത് കാത്തു നിൽക്കും അവൻ. ശിവ പോണ്ടേ, അവളൊന്നും
കണ്ണു തുറന്ന് കണ്ടിട്ട് പോവാം. കണ്ണു തുറക്കുന്നവര ശിവേട്ടൻ എന്റെ എല്ലാമാണെന്ന് വിചാരിച്ചവളാ ഞാൻ. പക്ഷെ എന്റെ ജീവന്റെ കാര്യത്തിൽ ഞാൻ ഒഴിഞ്ഞു മാറി. നീ സ്വന്തം ജീവൻ ഉപേക്ഷിച്ച് ആ ജീവൻ രക്ഷിച്ചു. ശിവേട്ടൻ എന്റെയല്ല, നിന്റേതാണ്. ശിവേട്ടനോടൊപ്പം കഴിയേണ്ടത് ഇനി ഞാനല്ല, നീയാണ്. വരട്ടെ. ഇനി ഒന്നും ആലോചിക്കണ്ട മോനെ. ചന്ദ്രകലയിൽ നീ ഒന്നിച്ചാ പൗർണമിക്ക് സന്തോഷാവും.